മലയാളികളുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മൃദുല വിജയും യുവാകൃഷ്ണയും. ജീവിതത്തിലേക്ക് പുതിയ അതിഥി എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. ഇപ്പോഴിതാ നിറവയറുമായി വയറിൽ കൈവച്ചുകൊണ്ടുള്ള പുതിയ ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് നടി. അമ്മയാവാൻ ഇനി ദിവസങ്ങൾ മാത്രമെന്നാണ് ഫോട്ടോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. അമ്മയാവാൻ പോകുന്ന മൃദുലയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ഫോട്ടോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നത്. വളരെ ലളിതമായ ആഭരണങ്ങൾ ധരിച്ച് വളരെ സുന്ദരിയായിട്ടാണ് താരമെത്തിയിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് 7ാം മാസത്തിലെ ചടങ്ങുകളുടെ വീഡിയോ മൃദുല പങ്കുവച്ചിരുന്നു. ഭർത്താവ് യുവാകൃഷ്ണയ്ക്കൊപ്പം നടത്തിയ ബ്രൈഡൽ കോൺസെപ്റ്റ് ഫോട്ടോഷൂട്ടും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഗർഭകാല ചിത്രങ്ങളും വീഡിയോകളും പങ്കുവയ്ക്കുമ്പോൾ തനിക്കുണ്ടാകുന്ന സോഷ്യൽ മീഡിയ ആക്രമണങ്ങളെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ മൃദുല തുറന്നു പറഞ്ഞിരുന്നു. നിങ്ങളാണോ ലോകത്തിലെ ആദ്യത്തെ ഗർഭിണി എന്നാണ് അധിക ചോദ്യവും എന്നാണ് മൃദുല പറയുന്നത്. ഞാനല്ല ആദ്യമായി ഗർഭിണിയാകുന്നത് എന്നും, എന്നാൽ എൻ്റെ ജീവിതത്തിൽ തനിക്ക് ഈ അനുഭവം ആദ്യമായിട്ടാണെന്നും അതിനെപ്പറ്റി മനോഹരമായ രീതിയിൽ താൻ ആഘോഷിക്കുകയാണ് എന്നും മൃദുല പ്രതികരിച്ചു. എനിക്ക് പ്രിയങ്കരമായതുകൊണ്ടാണ് ഞാൻ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അവർ എൻ്റെ പോസ്റ്റുകൾ കാണണ്ട എന്നുമാണ് താരം പറഞ്ഞത്.